ഇന്ന് സംസ്ഥാനത്ത് 702 പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. 745 പേർക്ക് രോഗമുക്തിയുമുണ്ട്. അപ്പം കോഴിക്കോട് ജില്ലയിലെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ 68 പേർക്ക് കോഴിക്കോട് ജില്ലയിൽ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇതിൽ 41 പേർക്ക് രോഗമുക്തി ഉണ്ട് എന്നതും ആശ്വാസത്തിന് വക നൽകുന്നതാണ്. ഈ 68 പേരുടെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ ഇതിൽ 37 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. 12 പേർ വിദേശത്തു നിന്നും എത്തിയ ആളുകളാണ്. ഒപ്പം തന്നെ 12 പേർ അന്യസംസ്ഥാനത്തു നിന്നെത്തിയ അതിഥി തൊഴിലാളികളാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്നും എത്തിയിരിക്കുന്ന 12 പേർക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഈ 12ഉം വിദേശത്തു നിന്നെത്തിയ 12ഉം ഒപ്പം തന്നെ സമ്പർക്കത്തിലൂടെ വന്ന 37ഉം ഇങ്ങനെയാണ് 68 എന്ന അക്കത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുന്നത്. വടകര താലൂക്കിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ വില്യാപ്പള്ളി പഞ്ചായത്തിലും അതേപോലെ തന്നെ കായക്കുടി പഞ്ചായത്തിലും അതേപോലെ എടച്ചേരി ഈ 3 പഞ്ചായത്തുകളിലും ഇന്ന് ഓരോ കോവിഡ് രോഗികളുണ്ട്. വാണിമേൽ പഞ്ചായത്തിലും ഒരാളുണ്ട്. ഇന്ന് ഒരുപാട് എണ്ണമൊന്നും നമ്മുടെ വടകര താലൂക്കിൽ ഇല്ല എങ്കിലും നമുക്ക് അല്പം ആശങ്കയ്ക്ക് ഇട നൽകുന്ന ഒരു വിവരം എന്ന് പറയുന്നത് തിരുവള്ളൂർ പഞ്ചായത്തിന്റെ കാര്യമാണ്. തിരുവള്ളൂർ പഞ്ചായത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ നേരത്തെ ഇവിടെ 14 പേർക്ക് രോഗം സ്ഥിരീകരിച്ചിരുന്നു. ഈ 14 പേരുടെ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ള 200ലധികം ആളുകൾക്ക് ഇന്ന് ശാന്തിനികേതൻ ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് ആന്റിജൻ പരിശോധന നടത്തുകയുണ്ടായി. ഇതിൽ 17 പേർക്ക് ഫലം പോസിറ്റീവായിരിക്കുന്നു. 10 പേർ പുരുഷന്മാരും ഒപ്പം 7 പേർ സ്ത്രീകളുമാണ് ഇന്ന് ആന്റിജൻ ടെസ്റ്റ് പോസിറ്റീവായി വന്നിരിക്കുന്ന ആളുകൾ എന്ന് പറയുന്നത്. വരും ദിവസങ്ങളിൽ ഈ 17 പേരിൽ ഉൾപ്പെടുന്നവർക്കുള്ള അതായത് 17 പേരുടെ സമ്പർക്ക പട്ടികയിൽ ഉൾപ്പെടുന്ന ആളുകളുടെ ആന്റിജൻ പരിശോധന കൂടി നടത്തുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് എ മോഹനൻ അറിയിച്ചിരിക്കുകയാണ്. വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പയ്യോളിയിൽ ഒരാൾക്ക് രോഗം സ്ഥിരീകരിക്കുകയുണ്ടായി. ഈ രോഗം സ്ഥിരീകരിച്ച വ്യക്തി പയ്യോളി ബിവറേജസിൽ പോവുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ബിവറേജസ് അടച്ചു പൂട്ടണം എന്നുള്ള ഒരുപാട് സമര രീതികളുമായി നിരവധി ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് ബിവറേജസ് അടച്ചു പൂട്ടിയിരിക്കുന്നു. ഒപ്പം തന്നെ ഈ ബിവറേജസ് ഉൾപ്പെടുന്ന 21 വാർഡ് ഉൾപ്പെടെ കണ്ടെയ്ൻമെന്റ് സോണായി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. നമ്മുടെ വടകര മാർക്കറ്റിലെ ചുമട്ട് തൊഴിലാളിയായ ഒരു സഹോദരന് സമ്പർക്കം മൂലം രോഗം വരികയും അദ്ദേഹം ആ പ്രദേശത്തെ ഏകദേശം 55 ആൾക്കാരുമായിട്ട് പ്രൈമറി കോൺടാക്റ്റ് ഉണ്ടാവുകയും കുറേ ആൾക്കാർ സെക്കൻഡറി കോൺട്രാക്റ്റും അങ്ങനെ വന്നതിൻ്റെ അടിസ്ഥാനത്തിൽ 31 ഡിവിഷൻ ഇപ്പോൾ കണ്ടെയ്ൻമെൻറ് സോൺ ആക്കിയിരിക്കുകയാണ്. പയ്യോളിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ദ്വീപ് പോലെയാണ്. കണ്ടെയ്ൻമെൻറ് സോണായ വടകരയും മണിയൂരും കൊയിലാണ്ടിയും തിക്കോടിയും എല്ലാം ഇതിൻ്റെ ചുറ്റുഭാഗത്തുമുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. അവിടെയൊക്കെ കടകളടച്ചതിൻ്റെ ഫലമായി പയ്യോളിയിലേക്കാണ് നിരന്തരം എല്ലാ ആൾക്കാരും വന്നത്. അതിൻ്റെ ഫലമായിട്ടാണ് ഇന്നലെ ബീവറേജിൽ നമ്മുടെ ചോറോടുള്ള ഒരാൾ വരികയും അദ്ദേഹം കോവിഡ് പോസിറ്റീവ് ആവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവിടെയുള്ള ജീവനക്കാരോട് ക്വാറന്റൈനിൽ പോകാൻ നിർദ്ദേശിക്കുകയും ഇന്ന് അവർക്ക് ആ ബീവറേജ് പൂട്ടാനുള്ള നിർദ്ദേശവും നമ്മൾ നൽകിക്കഴിഞ്ഞു. എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻ്ററുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. പയ്യോളി നഗരസഭയിൽ സർഗാലയിൽ 100 കിടക്കകളുള്ള ഫസ്റ്റ് ലൈൻ ട്രീറ്റ്മെൻറ്റ് സെൻ്ററിൻ്റെ ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് സുമനസ്സുകളായ ഒരുപാട് പേർ ഇപ്പോൾ സംഭാവനകൾ ഓഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രോഗത്തിന് അടിമപ്പെടുകയോ അല്ലെങ്കിൽ ചികിത്സ കിട്ടാത്തൊരു അവസ്ഥ ഉണ്ടാവരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടിയാണ് സർക്കാർ ഇത്തരം സ്ഥാപനങ്ങൾ നമ്മളോട് തുടങ്ങാൻ വേണ്ടി പറഞ്ഞത്. അത് പയ്യോളി നഗരസഭയും ഏറെ മുന്നിട്ട് നിൽക്കുകയാണ് എല്ലാ തരത്തിലും. ആ കമ്മ്യൂണിറ്റി കിച്ചൻ്റെ കാര്യത്തിലായാലും ക്വാറന്റൈൻ സംവിധാനം ഒരുക്കുന്ന കാര്യത്തിലായാലും ആ ക്വാറന്റൈനിലുള്ള ആൾക്കാരുടെ ക്ഷേമം അന്വേഷിക്കുന്ന രീതിയിലായാലും ഏത് രീതിയിലായാലും നമ്മളെല്ലാവരും ഞങ്ങളുടെ ഹെൽത്ത് വിഭാഗത്തിലെ ഉദ്യോഗസ്ഥർ അവരെ കുറിച്ച് പറയാതെ വയ്യ. അത്രയും നല്ല രീതിയിൽ കോട്ടക്കൽ PHSC ഡോക്ടർമാർ നഴ്സുമാർ അവിടെയുള്ള JPHN JHI ആശ വർക്കർമാർ മുതൽ ഞങ്ങളുടെ നഗരസഭയിലെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പ്രജീഷ് ഫ്രാൻസിസ് ജീവരാജ് നമ്മുടെ വൈശാഖ് അങ്ങനെ ഒരുപാട് പേർ ഇതിൻ്റെ പിന്നിൽ രാവും പകലും ഉറക്കം ഒഴിഞ്ഞിട്ട് പിന്നെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മരുതോങ്കര പഞ്ചായത്തിന്റെ കാര്യം എടുത്തു നോക്കുകയാണെങ്കിൽ മരുതോങ്കര പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പല സ്ഥലങ്ങളിലും നിരവധി കോവിഡ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ ഏറ്റവും കുറവ് കേസുകൾ റിപ്പോർട്ട് ചെയ്ത ഒരു പഞ്ചായത്തായിരുന്നു മരുതോങ്കര. എന്നാൽ ഏതാനും ദിവസങ്ങളിലായി ഇവിടെ കോവിഡ് രോഗികളുടെ എണ്ണം അനുദിനം കൂടിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ വിദേശത്തു നിന്നും എത്തിയവരിലായിരുന്നു കൂടുതൽ ആളുകൾക്ക് രോഗം സ്ഥിരീകരിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ 2 തവണ പഞ്ചായത്തിൽ ആന്റിജൻ ടെസ്റ്റ് നടത്തുകയുണ്ടായി. നേരത്തെ ആരോഗ്യ പ്രവർത്തകർക്കും പഞ്ചായത്തിലെ
ജോലിക്കാർക്കും ഉൾപ്പെടെയുള്ളവർക്ക് ടെസ്റ്റ് നടത്തുകയും അതിലെല്ലാവരുടെയും ഫലം നെഗറ്റീവുമായിരുന്നു. കഴിഞ്ഞ ദിവസം ഏകദേശം 100 ആളുകൾക്ക് ആന്റിജൻ പരിശോധന നടത്തിയതിൽ 3 പേർക്ക് അതായത് 92 പേർക്കാണ് ആന്റിജൻ പരിശോധന നടത്തിയത്. ഇതിൽ 3 പേരുടെ ഫലം പോസിറ്റീവ് ആയിരിക്കുന്നു. 25 പേരുടെ ഫലത്തിൽ നിന്നാണ് 3 പേർക്ക് പോസിറ്റീവ് ആയിരിക്കുന്നത്. ബാക്കിയുള്ളവരുടെ കൂടെ ഫലം ഇനി വരാനിരിക്കുന്നതേയുള്ളൂ. എന്തൊക്കെയാണെങ്കിലും ഇവിടെ ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ 3 പേരിൽ 2 പേർ വിദേശത്ത് നിന്നെത്തി ക്വാറന്റൈനിൽ കഴിയുന്നവരായിരുന്നു. പക്ഷേ ഈ രോഗം സ്ഥിരീകരിച്ച ഒരാൾ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഉറവിടം അറിയാത്ത ഒരു കേസാണ്. മാത്രമല്ല ഈ രോഗം സ്ഥിരീകരിച്ച വ്യക്തി മരുതോങ്കര മത്സ്യ മാർക്കറ്റിൽ അതായത് മരുതോങ്കര കുറ്റ്യാടി പഞ്ചായത്തുകളുടെ അതിർത്തിയായ ഫ്ലെയർ ഹോട്ടൽ അഥവാ പാർക്ക് റെസിഡൻസിയുടെ നേരെ ഓപ്പോസിറ്റുള്ള മത്സ്യ മാർക്കറ്റിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിക്കാണ് സമ്പർക്കത്തിലൂടെ രോഗം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ഇത് എവിടെ നിന്നാണ് ഇയാൾക്ക് രോഗം പിടിപെട്ടത് എന്നുള്ളതും അറിയില്ല. അതുകൊണ്ട് തന്നെ പഞ്ചായത്തും ജനങ്ങളും എല്ലാവരും വളരെ ജാഗ്രതയോടെ ഇരിക്കുന്ന ഒരു സ്ഥിതിയുമാണ്. മാത്രമല്ല മരുതോങ്കര പഞ്ചായത്തിലെ 2 വാർഡ് വരുന്ന പൈക്കാട്ടുമൽ വാർഡിലായിരുന്നു നേരത്തെ കണ്ടെയ്ൻമെന്റ് സോണായി ഇന്നലെ കളക്ടർ ഉത്തരവിറക്കിയത്. എന്നാൽ ഈ ഒരു വ്യക്തിക്ക് നിരവധി ആളുകളുമായി സമ്പർക്കം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഒരു മത്സ്യകച്ചവടക്കാരനായതുകൊണ്ട് തന്നെ നിരവധി ആളുകളുമായി ഇയാൾക്ക് കോണ്ടാക്ട് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ മത്സ്യ മാർക്കറ്റ് സ്ഥിതി ചെയ്യുന്നത് കുറ്റ്യാടി ടൗണിൽ നിന്നും അല്പം മാറിയാണ്. അതുകൊണ്ട് തന്നെ മരുതോങ്കര പഞ്ചായത്തിലേക്ക് പോകുന്ന ആളുകളെല്ലാം തന്നെ വാഹനങ്ങൾ നിർത്താനുള്ള സൗകര്യവും ഒപ്പം ഈ നഗരത്തിന്റെ തിരക്കിൽ നിന്ന് ഒഴിയുന്നത് കൊണ്ടും ഇവിടെ നിന്നാണ് കൂടുതൽ ആളുകളും മത്സ്യം വാങ്ങാൻ സാധ്യതയുള്ളത്. അതുകൊണ്ട് തന്നെ ഇയാളുടെ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ള ആളുകളുടെ എണ്ണം ഒരുപാട് കൂടാനാണ് സാധ്യത. ഈ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ള ആളുകളുടെ ആന്റിജൻ പരിശോധന വരും ദിവസങ്ങളിലായി നടത്തുമെന്നാണ് പഞ്ചായത്തിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം എന്ന് പറയുന്നത്. ഒപ്പം തന്നെ ഈ പ്രാഥമിക സമ്പർക്ക പട്ടികയിലുള്ളവരെ കണ്ടെത്തുന്നതിന് വേണ്ടി RRT വോളണ്ടിയേഴ്സും വാർഡ് മെമ്പർമാരും ഒക്കെ തന്നെ അതീവ ജാഗ്രതരായി അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കുന്നതിനായി രംഗത്തുണ്ട്. ഒപ്പം മൈക്ക് അനൗൺസ്മെന്റുകളും അതേപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഇവിടെയൊക്കെ തന്നെ ജനങ്ങളെ കൃത്യമായി ബോധവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഈയൊരു വിവരങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ മരുതോങ്കര പഞ്ചായത്തിനെ മുഴുവൻ കണ്ടെയ്ൻമെന്റ് സോണാക്കിക്കൊണ്ട് കളക്ടർ ഇന്ന് ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഒപ്പം തന്നെ മരുതോങ്കര കണ്ടെയ്ൻമെന്റ് സോണായതുകൊണ്ട് തന്നെ മറ്റ് പഞ്ചായത്തുകളിലേക്കോ മറ്റ് പഞ്ചായത്തുകളിൽ നിന്ന് മരുതോങ്കരയിലേക്കോ ആളുകൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കുറ്റ്യാടി മരുതോങ്കര പഞ്ചായത്തുകളുടെ അതിർത്തിയായ കുറ്റ്യാടി പാലവും അതേപോലെ തന്നെ ചങ്ങരോത്ത് പഞ്ചായത്തുമായിട്ട് അതിർത്തി പങ്കിടുന്ന ജാനകി കാട് അതേപോലെ തന്നെ ചെമ്പനോട പഞ്ചായത്തുമായിട്ട് ചെമ്പനോട മുള്ളങ്കുന്നിനെ ബന്ധിപ്പിക്കുന്ന പാലം അതേപോലെ തന്നെ കായക്കൊടി അതായത് തൊട്ടിൽപ്പാലത്ത് നിന്നും മരുതോങ്കരയിലേക്ക് വരുന്ന പ്രധാന റോഡായ കാവിലുംപാറയ്ക്ക് അടുത്തുള്ള റോഡ് ഇതെല്ലാം തന്നെ ബ്ലോക്ക് ചെയ്തുകൊണ്ട് പഞ്ചായത്തിലേക്കും ഒപ്പം തന്നെ പുറത്തേക്കുമുള്ള ഗതാഗതം എല്ലാം തന്നെ ഇപ്പോൾ പഞ്ചായത്ത് അടച്ചിരിക്കുകയാണ്. അതായത് റോഡുകളെല്ലാം തന്നെ അടച്ചിരിക്കുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഈ വ്യക്തിയോട് നിരവധി പേർക്ക് സമ്പർക്കം ഉണ്ടായിട്ടുള്ളതിനാൽ ആളുകൾ ജാഗ്രതയോടെ ഇരിക്കണമെന്ന് തന്നെയാണ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട അറിയിപ്പ്. ഒപ്പം തന്നെ എന്തെങ്കിലും കാരണവശാൽ ഇയാളുമായി ബന്ധം പുലർത്തിയിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും പഞ്ചായത്തിനെയോ ആരോഗ്യ വകുപ്പിനെയോ അറിയിക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. ജൂലൈ 10 മുതൽ ഇദ്ദേഹവുമായി സമ്പർക്ക പട്ടികയിലുള്ള ആളുകളുടെ ലിസ്റ്റ് പഞ്ചായത്തിലേക്ക് എത്തിക്കണം അല്ലെങ്കിൽ RRT വോളണ്ടിയേഴ്സിനെയോ വാർഡ് മെമ്പറെയോ അറിയിക്കണമെന്നാണ് ഇപ്പോൾ പഞ്ചായത്തിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്.